ദക്ഷനും സൈന്യവും രുദ്രനെ അപമാനിച്ചപ്പോൾ സതിദേവി അതിൽ ദുഃഖിതയായി ദക്ഷയജ്ഞത്തിൽ അഗ്നിജ്വാലയിൽ പ്രവേശിച്ച് സ്വയം ചാരമായി. അവളുടെ ചാരത്തിൽ നിന്ന് ഒരു ദേവത ഉയർന്നു വന്നു. ധൂമാവതി എന്നത് അവളുടെ പേരാണ്. ദശമഹാവിദ്യാദേവതകളിലെ അഞ്ചാമത്തേതാണ് അവൾ. പാർവതിക്കും സതിദേവിക്കും ഇടയിൽ അവൾ ഉയർന്നു വന്നു. ഒടുവിൽ പാർവതിയിൽ ലയിച്ചു. ശതഭിഷ അല്ലെങ്കിൽ സ്വാതി അല്ലെങ്കിൽ ആർദ്ര നക്ഷത്രങ്ങളിൽ ജനിച്ച മുത്തുമണികൾ അവളെ ആരാധിക്കണം. അവളെ പ്രീതിപ്പെടുത്താൻ പാൽ, വെള്ളം, വട, ഈത്തപ്പഴം എന്നിവ അർപ്പിക്കുക. ധൂമാവതി ചുവപ്പ് നിറത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അവൾ ഉയരമുള്ളവളാണ്. മുടി കെട്ടഴിച്ചിട്ടില്ല. കഠിനരൂപി, വിധവയെപ്പോലെ കാണപ്പെടുന്നു. അവളുടെ നിത്യപത്നി ധൂമവന്തയ്ക്ക് വിപരീതമായി ഒരു അദ്വിതീയ രണ്ടാം ജന്മം സതിദേവിയുടെ ചാരത്തിൽ നിന്ന് ഉയർന്നു വന്നു. ഒരു കാക്ക എപ്പോഴും അവളുടെ രഥത്തിന്റെ മുകളിൽ ഇരിക്കുന്നു. കൈകൾ ഒരു വീശുമുറ പോലെ വീതിയുള്ളതാണ്. ഇത് എല്ലാവരുടെയും ദുഷ്ടഗുണങ്ങളെ പുറത്താക്കാനുള്ള അവളുടെ കഴിവിനെ സൂചിപ്പിക്കുന്നു. അവളുടെ കൈകൾ അഗ്നി പോലെയാണ്. തന്നെ ആരാധിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുമെന്ന് അവൾ വാഗ്ദാനം ചെയ്യുന്നു.